ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിവേപ്പില ഫുഡ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞു ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ ഇൻസ്റ്റൻറ്റ് ബേസാൻ ദോക്ലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഞാൻ ഇവിടെ 200 ഗ്രാം കടലപ്പൊടി എടുത്തിട്ടുണ്ട്. 200 ഗ്രാം അഥവാ 1 കപ്പ് കടലപ്പൊടി ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. നെക്സ്റ്റ് ആയിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിൽ കുരുവൊന്നും ഇല്ലാതെ വേണം നിങ്ങൾ ഇത് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാൻ. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കായം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അത് ചേർത്ത് കൊടുക്കാം. നെക്സ്റ്റ് ആയിട്ട് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഇതിന് ഈ ഒരു ദോശമാവ് പോലെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടേണ്ടത്. അതിനായി ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാനിവിടെ സ്റ്റീമർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു കേക്ക് ബാറ്റർ ഇറക്കി വെച്ചിട്ട് ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഇതിനൊരു 20 മിനിറ്റ് വേണ്ടി വരും. റെഡി ആയിക്കട്ടെ. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നോക്കാം, ഇത് വെന്തോന്ന് നോക്കാം. സോ കണ്ടില്ലേ, നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള സൈസിലും ഒരു ഷേപ്പിലൊക്കെ നമുക്ക് മുറിച്ചെടുക്കാം. സ്ക്വയർ ഷേപ്പിലാണ് മുറിച്ചെടുക്കുന്നത്. ഇനി അടുപ്പത്തൊരു പാൻ വെക്കുക. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് 2 ഇല്ലി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഒരു 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് തിളച്ച് വരട്ടെ. ഇനി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇത് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടോടെ തന്നെ നമ്മുടെ ദോക്ലയുടെ മേലെല്ലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിന് അടിപൊളി ടേസ്റ്റ് ആട്ടോ. ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞു ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.